എല്ലാവർക്കും ജിൻബൻ വ്ളോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചിക്കൻ കൊണ്ടുള്ള ഒരു അടിപൊളി ഐറ്റംസ് ആട്ടോ. നല്ല ഒന്നാം തരം പെറി റൈസ്. ഇത് വൺസ് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ നമ്മുടെ ഈ ബിരിയാണിയൊക്കെ മാറി നിൽക്കും. കാരണം ഇത് ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ അത്ര ബുദ്ധിമുട്ടുമില്ല, നല്ല ടേസ്റ്റുമാണ്. രുചികരമായ ചിക്കൻ പെരിപെറി റൈസ് റെസിപ്പിയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് കുറച്ച് പുതിനയിലയും 2-3 പച്ചമുളകും ഒരു 5-8 കഷ്ണം വെളുത്തുള്ളിയും ഒരു 2 പീസ് ഇഞ്ചിയും. ഇതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സിയിലിട്ടിട്ട് നല്ലതായിട്ട് അരച്ചെടുക്കുക. ഞാനിവിടെ എടുത്തേക്കുന്നത് 1 കിലോ സംതിങ് ആയിട്ടുള്ള ചിക്കനാണ്. അത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പുതിനയിലയും പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ചിക്കനിലേക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതെല്ലാം കൂടി ചിക്കനിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചിക്കനിലേക്ക് ചേർക്കാൻ വേണ്ടത് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ചിക്കൻ ക്യൂബ്, പിന്നെ ചെറുജീരകം. ഇതെല്ലാം കൂടി മിക്സിയിൽ പൊടിച്ചിട്ട് ഈ ചിക്കനിലേക്ക് ചേർക്കണം. ഒരു 3-4 പത്തലമുളക് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് അതും കൂടി ചേർക്കണം. പിന്നെ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കണേ. അപ്പം നമ്മുടെ ഈ ചിക്കന് നല്ല കളറൊക്കെ കിട്ടും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. ഇതെല്ലാം കൂടി ചേർത്ത് ചിക്കൻ അങ്ങ് പുരട്ടി വെക്കുക. പിന്നെ ഈ ചിക്കൻ വറുത്താലുണ്ടാകുന്ന ടേസ്റ്റ് ഉണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ ചിക്കനിലേക്ക് പുതിനയിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാത്തിൻ്റെ കൂടെ ടേസ്റ്റ് അങ്ങ് പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇവനെ അങ്ങോട്ട് വറുത്തെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് റൈസ് റെഡിയാക്കാം. റൈസ് റെഡിയാക്കാനുള്ള പാത്രം അടുപ്പ് വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ബിരിയാണിക്കൊക്കെ ചേർക്കുന്ന പോലെ കറുവാപ്പട്ട, പെരിഞ്ചീരകം, ഏലക്ക, ഗ്രാമ്പു ഇതെല്ലാം കൂടെ ചൂടാക്കിയെടുക്കുക. 2 സവോള ചെറുതായിട്ട് അരിഞ്ഞ് ഈ എണ്ണയിലിട്ട് വഴട്ടിയെടുക്കുക. ഈ പെരിപെറി റൈസിനാണെങ്കിൽ 2-3 സവോളയുടെ ആവശ്യമേ. ബിരിയാണിക്കാണെങ്കിൽ നമ്മൾ എത്ര സവോള അരിഞ്ഞാലാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അത് നന്നായിട്ട് വഴട്ടിയെടുക്കുക. ഈ സവോള വരട്ടിയതിന് ശേഷം ഇതിനകത്തോടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു 3-4 കഷ്ണം വെളുത്തുള്ളിയും കൂടെ മിക്സിയിൽ അരച്ചെടുത്തിട്ട് അതിൻ്റെ പേസ്റ്റ് ചേർക്കുക. വരണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പാത്രത്തിൽ ചിക്കൻ വറക്കാൻ വേണ്ടി ഇടാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി എണ്ണയൊന്നും വേണ്ട. ഇപ്പം നമ്മൾ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് കുറച്ച് എണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് ചിക്കൻ എല്ലാം കൂടെ വറക്കാൻ വേണ്ടി ഇടാം. എല്ലാ ചിക്കനും അങ്ങനെ വറക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. നോർമൽ ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ചിക്കൻ അത്രയും ടേസ്റ്റ് അങ്ങ് വരുന്നില്ലല്ലോ. പക്ഷേ ഇതിനകത്ത് ഇതെല്ലാം കൂടെ പിടിച്ചു കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഒരു ടൊമാറ്റോ പേസ്റ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കണം. ടൊമാറ്റോ പേസ്റ്റ് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്തോട്ട് ഒരു സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനകത്തോട്ട് മജ്ബൂസ് മസാലയുടെ ഒരു 2 സ്പൂൺ ചേർത്ത് കൊടുക്കണേ. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന ഈ നഹീൽ സ്പൈസസിൻ്റെ മജ്ബൂസ് മസാലയാണ്. അതങ്ങനെ 2 സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഈ മജ്ബൂസ് മസാല കിട്ടാൻ പാടായതുകൊണ്ട് ചിക്കൻ ബിരിയാണി മസാലയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മാഗിയുടെ ഒരു ചിക്കൻ ക്യൂബ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണേ. മാഗിയിൽ ഒരു ചിക്കൻ ക്യൂബ് നന്നായി പൊടിച്ച് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ക്യൂബ് പൊടിച്ചത് നന്നായി ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു 3.5 ഗ്ലാസ് അരിയാണ്. അപ്പോൾ ഏകദേശം ഞാനൊരു 6.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം കുറച്ച് നാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കണം കേട്ടോ. എന്നാലേ ഉള്ള അരിയൊക്കെ ഒട്ടി പിടിക്കാതെ ഇരിക്കത്തുള്ളൂ. ഈ സമയത്ത് ഒരു 2 പൊട്ടറ്റോ
നമ്മൾ സാമ്പാറിനൊക്കെ അരിയുന്ന പോലെ കഷ്ണം കഷ്ണമായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണേ. പിന്നെ ചിക്കൻ മാഗിയുടെ ക്യൂബ് ഇടുന്ന കാരണം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് മാത്രമേ ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. വെള്ളം ഒഴിച്ച് വെള്ളം തിളയ്ക്കുന്ന സമയത്ത് തന്നെ ഒരു 2 സ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്യണേ. അന്നേരം ഒഴിച്ചു കൊടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോഴാട്ടെ 2 സ്പൂൺ നെയ്യ് ആഡ് ചെയ്തത്. റൈസ് നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ റൈസ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. വറുത്ത് വെച്ചിരുന്ന ചിക്കൻ നമുക്ക് റൈസിൻ്റെ പൊക്കത്തായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ചിക്കൻ എല്ലാം വറുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ക്യാരറ്റ് ഇങ്ങനെ ഇച്ചിരി നീളത്തിൽ അരിഞ്ഞ് അത് വറുത്ത് വെച്ചിട്ടുണ്ട്. ആ വറുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നട്ട്സുകളൊക്കെ നെയ്ക്കകത്ത് വരട്ടി വെച്ചിട്ടുണ്ട്, അതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ ചിക്കൻ പെറുപെറു റൈസ് കാണാൻ എന്ത് ഭംഗിയായില്ലേ, നല്ല കളർഫുള്ളായി. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളക് 2-3 പച്ചമുളകും കൂടെ സൈഡ് വെച്ച് കൊടുക്കുക. ഇനി ഈ പാത്രത്തിൻ്റെ നടുക്കോട്ട് ഒരു സ്റ്റീൽ പാത്രം വെച്ചിട്ട് ചാർക്കോൾ കത്തിച്ചത് ഇട്ട് കൊടുക്കണേ. ചാർക്കോൾ കത്തിച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എങ്കിലും ഇവിടുന്ന് നന്നായിട്ട് പുക പുറത്തോട്ട് വരുള്ളേ. ഈ പുക നന്നായിട്ട് പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അലുമിനിയം ഫോയിൽ പേപ്പർ എടുത്തിട്ട് ഇത് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കണം. ഈ ചാർക്കോളിൻ്റെ പുകയുടെ ടേസ്റ്റ് നമ്മുടെ ചിക്കനിലേക്കും റൈസിലേക്കെല്ലാം പിടിക്കണം. എങ്കിലാണ് ഈ റൈസിന് ഒരു പ്രത്യേകം ടേസ്റ്റ് കിട്ടും. പുക ഒട്ടും പുറത്തോട്ട് പോകാതെ ഫോയിൽ പേപ്പർ വെച്ച് നന്നായിട്ട് കവർ ചെയ്യണം. ഇനി നമ്മുടെ ഈ റൈസിനെ പഴയ ദോശക്കല്ല് എന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് അതിൻ്റെ പൊക്കത്ത് വെച്ച് ഒരു 10 മിനിറ്റ് സിമ്മിൽ വെക്കണം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് റൈസ് തുറന്ന് നോക്കാം. ഈ ഫോയിൽ പേപ്പർ മാറ്റുമ്പോൾ തന്നെ നമ്മുടെ റൈസ് നല്ല സ്മെല്ലാട്ടോ. ഈ ചാർക്കോളിൻ്റെ പുകയുടെ ടേസ്റ്റ് നമ്മുടെ ചിക്കനിലേക്ക് റൈസിലേക്കൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൈസ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചിക്കനും നമ്മുടെ ക്യാരറ്റും പൊട്ടറ്റോയും എല്ലാം റൈസിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഒരുപോലെ ആകണം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ പെരിപെറി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നില്ലേ? കണ്ട നല്ല കളർഫുള്ളാണ്. അപ്പം ഇതെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. കാരണം ഇതിനകത്ത് ക്യാരറ്റുണ്ട്, പൊട്ടറ്റോയുണ്ട്, ചിക്കനുണ്ട്. അതുകൊണ്ട് പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് നല്ലൊരു റൈസാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ പറയണം. ഈ രീതിയിൽ പെറുപെറി റൈസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വെജിറ്റബിളും കൂടെ കഴിപ്പിക്കാൻ പറ്റിയ മാർഗ്ഗമാണ് ഇതിനകത്ത്. കാരണം ക്യാരറ്റും പൊട്ടറ്റോയൊക്കെ ഉണ്ടല്ലോ, ഇത് ഒരു കുഞ്ഞുങ്ങളും ഇത് വേണ്ടാന്ന് പറയല്ല. അവർ ഈ റൈസിൻ്റെ കൂട്ടത്തിൽ തന്നെ അതും കൂടെ കഴിച്ചോളും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവിടം വരെ ഗുഡ് ബൈ. താങ്ക് യു.